നമ്മളതിന്റെ ഇക്വാളിറ്റി നമ്മളോട് പറഞ്ഞു എപ്പോഴാണ് രണ്ട് സെറ്റ് ഈക്വൽ ആവുന്നേ അതേപോലെ നമുക്ക് ഇവിടെ മെട്രിക്സിലും നമുക്ക് ഇക്വാളിറ്റി ഉണ്ട്. ഇക്വാളിറ്റി ഓഫ് മെട്രിക്സ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്. രണ്ട് ആൾ വരുന്നത് കൊണ്ട് നമുക്ക് പ്ലൂറൽ ഫോം മെട്രിക്സസ് എന്നാണ് അതിന്റെ പ്ലൂറൽ ഫോം. ഇക്വാളിറ്റി ഓഫ് മെട്രിക്സസ് എപ്പോഴും ഈക്വൽ എന്ന് പറയണമെങ്കിൽ രണ്ടാൾക്കാരെങ്കിലും മിനിമം വേണ്ടേ. അപ്പൊ ഞാൻ എടുക്കുന്നു എ എന്ന് പറയുന്ന ഒരു മെട്രിക്സ് എടുക്കുകയാണ്. എ ബി സി ഡി ആൻഡ് ബി എന്ന് പറയുന്ന വേറൊരു മെട്രിക്സ് ഞാൻ എടുക്കുകയാണ്. ഇ എഫ് ജി എച്ച്. ഓക്കെ, ഇനി നിങ്ങൾ പറയണം ഈ എയും ബിയും ഈക്വൽ, എ എന്ന് പറയുന്ന മെട്രിക്സും ബി എന്ന് പറയുന്ന മെട്രിക്സും ഈക്വൽ ആകണമെങ്കിൽ എന്തൊക്കെ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം? അത് ഞാൻ എക്സാമ്പിൾ എഴുതിയത്. എന്തൊക്കെ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം? രണ്ട് ഈക്വൽ ആയിരിക്കണം അല്ലെ? നമ്പർ ഓഫ് റോസും നമ്പർ ഓഫ് കോളംസും ഈക്വൽ ആവുന്നതിനെ നമ്മളൊരു വേർഡ് പറയുന്നുള്ളൂ. അതെന്താ? അതല്ലേ നമ്മൾ ക്ലാസ്സിൽ ആദ്യം പഠിച്ചത്. ഇപ്പോ സ്ക്വയർ ഓഫ് നമ്പർ ഓഫ്, അത് ഏത് മെട്രിക്സ് ആണെന്നല്ല ഞാൻ ചോദിച്ചത്. നമ്പർ ഓഫ് റോസും നമ്പർ ഓഫ് കോളവും പറയുന്നതിന് ഒരു വേർഡ് പറയുള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞത് മെട്രിക്സിന്റെ ഓർഡർ. അപ്പൊ എന്ന് വെച്ചാൽ രണ്ട് മെട്രിക്സ് ഈക്വൽ ആകണമെങ്കിൽ ആദ്യം അതിന്റെ ഓർഡർ സെയിം ആയിരിക്കണം. അപ്പൊ ആദ്യത്തെ കണ്ടീഷൻ ഞാൻ എഴുതുകയാണ്, ഓർഡർ ഷുഡ് ബി സെയിം. സോ വാട്ട് ഇസ് ദ ഓർഡർ ഓഫ് എ? മെട്രിക്സ് എയുടെ ഓർഡർ എത്ര? 2 by 2. അപ്പൊ അതാണ് ആദ്യം കൺസിഡർ ചെയ്യാനുള്ളത്. ഫോർ എക്സാമ്പിൾ ഞാൻ ഇവിടെ ഒരു കൗണ്ടർ എക്സാമ്പിൾ കൊടുക്കുകയാണ്. ഇപ്പോ പി എന്ന് പറയുന്ന ഒരു മെട്രിക്സ് സി എഫ് ബി ജി ആൻഡ് ടു എന്ന് പറയുന്ന ഒരു മെട്രിക്സ് ഇ എഫ് ജി എച്ച് എടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ നോക്ക്, ഇതിന്റെ രണ്ടിന്റെ ഓർഡർ ഡിഫറെന്റ് അല്ലേ? അപ്പൊ ഞാൻ ഈ കണ്ടീഷൻസ് ഫുള്ള് പറഞ്ഞതിന് ശേഷം നിങ്ങൾ പറയണം ഈ മെട്രിക്സ് ഈക്വൽ ആണോ എന്ന്. ഇത് നിങ്ങൾക്ക് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ആൻസർ പറഞ്ഞാൽ മതി. ഇപ്പൊ ഞാൻ എടുത്തേക്കുന്നു, അത്രയും മാത്രം വിചാരിച്ചത്. അപ്പൊ രണ്ട് മെട്രിക്സ് ഈക്വൽ ആവണമെങ്കിൽ ആദ്യം ഓർഡർ സെയിം ആവണം. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഇവിടെയും 2 by 2. ഓക്കെ, 2 by 2 ആദ്യത്തെ കണ്ടീഷൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഈക്വൽ ആണെങ്കിൽ അതിന്റെ കറസ്പോണ്ടിങ് എലമെന്റ്സ് ഈക്വൽ ആയിരിക്കും. കറസ്പോണ്ടിങ് എലമെന്റ്സ് ഈക്വൽ ആയിരിക്കും എന്ന് വെച്ചാൽ ഇവിടെ എയുടെ കറസ്പോണ്ടിങ് എലമെന്റ് ആരാ? ഇവിടെ എ എന്ന് പറയുന്ന മെട്രിക്സിന്റെ ഈ എ എന്ന് പറയുന്നത് ഇവിടുത്തെ ആർക്ക് ഈക്വൽ ആയിരിക്കും? ഇക്ക് ഈക്വൽ ആയിരിക്കും. ദാറ്റ് മീൻസ് എ വിൽ ബി ഈക്വൽ ടു ഇ ആൻഡ് സി വിൽ ബി ഈക്വൽ ടു ജി, ബി വിൽ ബി ഈക്വൽ ടു എഫ് ആൻഡ് ബി വിൽ ബി ഈക്വൽ ടു എച്ച്. ഇതാണ് റൂൾ, ഇതൊരു റൂളാണ്. ഇപ്പൊ നിങ്ങളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇതിന് എക്സിന്റെ വാല്യൂ അല്ലെങ്കിൽ വൈയുടെ വാല്യൂ അങ്ങനെയുള്ളത് അതൊന്ന് ചെയ്യും. നിങ്ങൾ അറിഞ്ഞിരിക്കണം രണ്ട് മെട്രിക്സ് ഈക്വൽ ആവുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഓർഡറും സെയിം ആവണം, അതിന്റെ കറസ്പോണ്ടിങ് എലമെന്റ്സ് പരസ്പരം ഈക്വൽ ആയിരിക്കും. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് അപ്പൊ ആദ്യം നോക്കണം ഓർഡർ സെയിം ആണോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ. ഇനി പറ, ഈ പിയും ക്യൂവും ഈക്വൽ ആണോ മെട്രിക്സ്? ഈക്വൽ അല്ല. ആദ്യത്തെ കണ്ടീഷൻ തന്നെ വയലേറ്റിംഗ് നമുക്ക് ചെയ്യുന്നുണ്ട്, കാരണം ഇതിന്റെ ഓർഡർ 2 by 2 ഇതിന്റെ ഓർഡർ 1 by 4 ആണ്. അപ്പൊ ഇതെന്തല്ല, നോട്ട് ഈക്വൽ. ഒരു റോ അല്ലേ ഉള്ളൂ, ഹൊറിസോണ്ടൽ ആയിട്ട് നിൽക്കുന്നതിനല്ലേ നമ്മൾ റോ എന്ന് പറയുക. ഇതെന്തല്ല, ഈക്വൽ അല്ല. ഇപ്പൊ ഇതിന്റെ നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, അപ്പം ഇതൊന്നും അല്ല ചോദിക്കുന്നത്. ചോദിക്കുന്നത് ഏതെങ്കിലും അൺനോൺ ആൽഫബറ്റ് എ ബി അല്ലെങ്കിൽ എക്സ് വൈയുടെ വാല്യൂ കണ്ടുപിടിക്കാനാണ്. അതെങ്ങനെ വരുന്നു ഞാൻ പറഞ്ഞില്ല. ഇക്വാളിറ്റി ഓക്കെ ആണോ? ഓർഡർ സെയിം ആയിരിക്കണം, കറസ്പോണ്ടിങ് എലമെന്റ്സ് ഈക്വൽ ആയിരിക്കും. ഈ രണ്ട് പ്രോപ്പർട്ടി അറിഞ്ഞിട്ട് ഞാൻ എഴുതുന്ന ക്വസ്റ്റ്യന് ആൻസർ പറയണം. A equal to E matrix and B equal to E matrix. Okay. So given A and
equal. So equal and thandirna maatrame namukku apply cheyan pattu. Find x and y. X and value thara y value thara. Pettanu parayanam. Equal aanu avaru thanne thannittundu. Angane aanengil x 1 x 1 endayirikkum y the value minus 5 minus 2 example maatram. Okay, if you have a given, A and B equal to the given, X in the value 1, Y in the value minus 2.